ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്ന വീഡിയോ നമ്മുടെ സാധാരണ ലെവലിൽ പ്ലംബിംഗ് അല്ലെങ്കിൽ വയറിങ് നമ്മൾ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു ചെറിയൊരു ഫാൾട്ടാണ് നമ്മളിന്ന് നോക്കുന്നത്. നിങ്ങളീ കാണുന്ന പോലെ തന്നെ നമ്മുടെ ബോക്സ്, അതായത് സ്വിച്ച് ബോർഡ് നമ്മൾ കൺസീൽഡ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ കൺസീൽഡ് ചെയ്തിരിക്കുന്ന ബോക്സ് തേപ്പ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടും കുറച്ചുകൂടി പ്രൊജക്റ്റ് ചെയ്ത് പുറത്തേക്ക് വന്നിരിക്കുന്നത് നിങ്ങൾ കാണാൻ സാധിക്കേണ്ട. ഈ പ്രൊജക്റ്റ് ചെയ്ത് വന്നിരിക്കുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമ്മളത് ഗ്രൈൻഡ് ചെയ്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെ നോക്കൗട്ടുകളുണ്ട്, അതായത് അതിൻ്റെ സ്വിച്ച് ആ ബോർഡ് ഉറപ്പിക്കുന്ന അതിൻ്റെ അകത്തുള്ള പ്ലേറ്റിൻ്റെ അകത്ത് വരുന്ന ആ സ്ക്രൂ ഉണ്ട്, അത് ഒരിക്കലും കയറാതെ വരും. ശരിക്കും ഇങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മൾ പിടിപ്പിക്കേണ്ടത്. അതായത് സ്വിച്ച് ബോർഡ് ഭിത്തിയോട് ചേർന്നിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കറക്റ്റായിട്ട് ആ ലെവലിൽ ഇരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവുമായിരിക്കും. അതുമാത്രമല്ല, നമ്മളിപ്പോൾ നേരത്തെ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊജക്റ്റ് ചെയ്ത് പുറത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ കണ്ടോ, പ്രൊജക്റ്റ് ചെയ്ത് പുറത്തേക്ക്. ഇത് എന്ത് സംഭവിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെഷർമെൻറ്റ് ചെറുതായിട്ട് തെറ്റിയിരിക്കുന്നതാണ്. അതായത് തേപ്പ് കനത്തേക്കാൾ കൂടുതൽ ബോക്സ് പുറത്തേക്ക് വന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ തേപ്പ് കനം നമ്മൾ ഇടുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, തേപ്പ് കനം ബോക്സ് ഉറപ്പിക്കുന്ന സമയത്ത് തേപ്പ് കനം കൂടി വന്നു കഴിഞ്ഞാൽ 2-3 mm മാത്രം കൊടുത്താൽ മതി. ചില സോളിഡ് അല്ലെങ്കിൽ ഭിത്തി കാര്യങ്ങളൊക്കെ തേക്കുന്ന സമയത്ത് നിസ്സാരം മാത്രമേ തേപ്പ് കനം വരാറുള്ളൂ. കാരണം ലെവൽ ചെയ്യുന്ന സമയത്ത് നിസ്സാരം തേപ്പ് കനം വരാറുള്ളൂ. ഈ ലെവൽ നോക്കിയാൽ നിങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കേണ്ട, അടുത്ത ബോക്സ് ഈ ബോക്സും അതുപോലെ തന്നെ ഒരുപാട് പുറത്തേക്ക് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ടൈൽ ഒട്ടിക്കുന്ന ഏരിയ ആണെങ്കിൽ ടൈലിൽ ഫില്ല് ചെയ്ത് പോകുമെന്ന് വിചാരിക്കാം. ടൈൽ ഒട്ടിക്കാത്ത ഏരിയ ആണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഗ്രൈൻഡ് ചെയ്താലും നമുക്ക് ഒന്നും അതിൻ്റെ സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊന്നും ഉറപ്പിക്കാൻ സാധിക്കില്ല. കാരണം അതിൻ്റെ ഉറപ്പിക്കുന്ന അതിൻ്റെ കാതുകൾ കംപ്ലീറ്റ് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കളയേണ്ട അവസ്ഥ വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തേപ്പ് കനം ഉള്ളിലേക്ക് ഇട്ട് വെക്കുന്ന സമയത്ത് നിസ്സാരം 2-3 mm മാത്രം പുറത്തേക്കിട്ട് വെക്കുക. അതല്ല, ഇത്തിരി ബോക്സ് അകത്തേക്ക് പോയാലും പ്രശ്നം വരുന്നില്ല. കറക്റ്റ് ലെവൽ ചെയ്ത് തേച്ചാൽ പോലും നമുക്ക് ക്ലിയർ ആയിരിക്കും മാക്സിമം. അതുമാത്രമല്ല, നമ്മുടെ വയറ് കാര്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ടെങ്കിൽ അത് ഇത്തിരി ഉള്ളിലേക്ക്, ബോക്സ് ഇത്തിരി ഉള്ളിലേക്ക് ഇരിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. വയറ് കാര്യങ്ങൾ ഒതുങ്ങാനും, അതുമാത്രമല്ല നമ്മൾ വയറ് ഒതുക്കുന്ന സമയത്ത് നമ്മൾ റെഗുലേറ്റർ കാര്യങ്ങൾ ഇടുന്ന സമയത്ത് സ്പേസ് കൂടി കിട്ടാനും ബോക്സ് ഇത്തിരി ഉള്ളിലേക്ക് ഇരിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ വയറ് കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ അത് ഒതുക്കി ക്ലിയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പറഞ്ഞു തേപ്പ് കനം വെക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമേ തന്നെ ഭിത്തിനെ കുറിച്ചിട്ടും ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവണം. ഏതാണോ ചെങ്കല്ലാണോ ഉപയോഗിക്കുന്നത്, സോളിഡാണോ ഉപയോഗിക്കുന്നത്, കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് ചെങ്കല്ല് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ചെങ്കല്ല് വെച്ചിട്ടാണ് വീട് വയ്ക്കുന്നതെങ്കിൽ അത്യാവശ്യം അത് ലെവൽ ചെയ്ത് വരുന്ന സമയത്ത് അത്യാവശ്യം തേപ്പ് കനം കൂടുതലായിരിക്കും. അതായത് ഏകദേശം 1 cm ആ ലെവലിലൊക്കെ, 1 cm ആ ലെവലിലേക്കൊക്കെ നമുക്ക് മിനിമം ഏകദേശം നമുക്കതിൻ്റെ തേപ്പ് കനം വരും. എന്നാൽ സോളിഡ് ആവുന്ന സമയത്ത് മിനിമം 3-4 mm മാത്രമേ അതിൻ്റെ തേപ്പ് കനം ഉണ്ടാവുള്ളൂ. ഇത് നിങ്ങൾ കാണുന്നുണ്ട്, ഇത് നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നത് മിനിമം 2 mm വരാൻ പുറത്തേക്ക് വരാവുന്ന രീതിയിലാണ്, സോളിഡിലാണ് നമ്മളിത് ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിസ്സാരം മാത്രമേ ബോക്സ് പുറത്തേക്ക് കൊടുത്തിട്ടുള്ളൂ. അത് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് അത് മൂടി ക്ലിയറായിട്ട് നമുക്ക് ഫിനിഷിങ് ലെവലിൽ കിട്ടും. പക്ഷേ ഇത് നോക്കുക, നിങ്ങൾ ഈ ബോക്സ് വെച്ചിരിക്കണോ, കുറച്ചുകൂടി പ്രൊജക്റ്റ് ചെയ്ത് പുറത്തേക്ക് ഇട്ടിരിക്കുന്നത്. ഇത് ബാത്റൂമിൻ്റെ അകത്ത് വരുന്നതാണ്, അത് നമുക്ക് ടൈല് കാര്യങ്ങളൊക്കെ ഒട്ടിക്കുന്നതുകൊണ്ട് നമുക്ക് അത്രയും പ്രൊജക്റ്റ് ചെയ്ത് പുറത്തേക്ക് ഇട്ടാലും പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത്, അതായത് ബോക്സ് തേപ്പ് കഴിഞ്ഞിട്ടും പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് എന്തെല്ലാം കാര്യങ്ങളാണ് പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ്, അത് നമുക്ക് ഒഴിവാക്കി ചെയ്യുന്നതിന് നമുക്ക് എന്തെല്ലാം മാർഗങ്ങളാണെന്നുള്ളത്. അതായത് നമുക്കത് മാക്സിമം അകത്തേക്ക് കയറ്റി വേണം നമുക്ക് ബോക്സ് സ്വിച്ച് ബോർഡ് ക്ലിയർ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണുന്ന വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ ഇതുപോലെ തന്നെ വയറിങ്ങിൽ വരുന്ന എന്തെങ്കിലും കംപ്ലയിൻറ്റോ പാർട്സ് എന്തെങ്കിലും എന്തെങ്കിലും അറിയണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്താൽ അതിനെക്കുറിച്ച് നമുക്ക് വീഡിയോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും അറിയുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, ലൈക്കും കൂടി ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ.